ഈ മാസം 14-ന് സമ്പൂർണ്ണ ലോക്ക്ഡൗൺ അവസാനിക്കുകയാണ്. അതിനുശേഷം എന്തെല്ലാം നിയന്ത്രണങ്ങളാണ് വേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് പഠിക്കാനായി സംസ്ഥാന സർക്കാർ 17 അംഗ സമിതിയെ ചുമതലപ്പെടുത്തിയിരുന്നു. ആ 17 അംഗ സമിതി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. ആ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ശുപാർശകൾ ഇനി പറയുന്നു. ഓട്ടോറിക്ഷയിൽ ഒരാൾക്ക് മാത്രം കയറാം, ടാക്സിയിൽ 3 പേർക്ക് സഞ്ചരിക്കാം, 3 മണിക്കൂറിൽ കൂടുതൽ ഒരാൾ പുറത്ത് ചെലവഴിക്കാൻ പാടില്ല, 65 വയസ്സുള്ളവർ ചികിത്സയ്ക്ക് വേണ്ടി മാത്രമേ പുറത്തിറങ്ങാൻ പാടുള്ളൂ, വിവാഹത്തിനും മരണ ചടങ്ങുകൾക്കും 10 പേരിൽ കൂടുതൽ പാടില്ല, ഒരു വീട്ടിൽ ഒരാൾ മാത്രമേ പുറത്തിറങ്ങാൻ പാടുള്ളൂ, മറ്റ് അംഗങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കേണ്ടതുണ്ട്, പൊതുഗതാഗതത്തിന് കർശനമായ നിയന്ത്രണമാണ് ഏർപ്പെടുത്തേണ്ടത്, മറ്റൊന്ന് പുറത്തിറങ്ങുമ്പോൾ നിശ്ചയമായും മാസ്ക് ധരിക്കണം, സ്ഥാപനങ്ങൾ തുറന്നാൽ സുരക്ഷ ഉറപ്പാക്കേണ്ടതുണ്ട്, കാരണം അണുവിമുക്തമാക്കുന്നതടക്കമുള്ള സുരക്ഷയാണ് സുരക്ഷ ഉറപ്പാക്കണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒപ്പം തന്നെ ആരാധനാലയങ്ങൾ തുറക്കാൻ പാടില്ല, വിമാന ട്രെയിൻ സർവീസുകൾ പാടില്ല എന്നും 17 അംഗ സമിതിയുടെ ശുപാർശയിൽ പറയുന്നുണ്ട്. തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാണ്. പുറത്തിറങ്ങുന്നെങ്കിൽ ഉദ്യോഗസ്ഥരാണ് എങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിലെ ജീവനക്കാരാണ് എങ്കിൽ തിരിച്ചറിയൽ കാർഡ് നിശ്ചയമായും കയ്യിൽ കരുതേണ്ടതുണ്ട്. ബെവ്കോയുടെ കാര്യമാണ് ഏറ്റവും കൂടുതൽ കേരളത്തിൽ അറിയേണ്ട ഒരു വിഷയം, കാരണം ബെവ്കോ എങ്ങനെ ഏത് രീതിയിൽ മദ്യം എത്തിക്കും എന്നതിനെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ പല വിധത്തിലും തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ അപ്രായോഗികമായ നിലപാടിലേക്ക് മാറുകയായിരുന്നു. ആൽക്കഹോൾ കിട്ടാതെ, മദ്യം കിട്ടാതെ നിരവധി പേർ ആത്മഹത്യ ചെയ്ത ഘട്ടത്തിൽ ഡോക്ടറുടെ ശുപാർശയോടുകൂടി മദ്യം ലഭ്യമാക്കണമെന്ന അടക്കമുള്ള നിരവധി ബദൽ മാർഗങ്ങൾ സർക്കാർ ആലോചിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഈ 17 അംഗ സമിതിയുടെ ശുപാർശയിൽ പറയുന്നത് ബെവ്കോയിലെ ഓൺലൈൻ വഴി മദ്യം എത്തിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തണം എന്നാണ്. അതേപോലെ തന്നെ ബാറുകൾ ഒരു കാരണവശാലും തുറക്കാൻ പാടില്ല എന്നും സമിതിയുടെ ശുപാർശയിൽ പറയുന്നുണ്ട്. ഞായറാഴ്ചകളിൽ അവശ്യ സർവീസുകൾ മാത്രമേ പാടുള്ളൂ, സ്വകാര്യ വാഹനങ്ങളൊന്നും തന്നെ പുറത്തിറക്കാൻ പാടില്ല. പിന്നീട് മറ്റൊരു പ്രധാനപ്പെട്ട ശുപാർശ എന്ന് പറയുന്നത് ഹ്രസ്വദൂര ബസ് സർവീസ് ആകാം എന്ന് പറയുന്നു. പക്ഷേ ആ ബസ്സിനുള്ളിൽ ഒരു സീറ്റിൽ ഒരാൾ മാത്രമായിരിക്കണം ഇരിക്കേണ്ടത്, അയാൾ മാസ്ക് ധരിക്കണം. അതായത് ബസ്സിലെ മൊത്തം ആൾക്കാരുടെ 1/2 പേർ മാത്രമേ ഒരു ബസ്സിൽ യാത്രക്കാരായി അനുവദിക്കാൻ പാടുള്ളൂ എന്നാണ് സമിതിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ശുപാർശ. ഇനി സ്കൂൾ കോളേജുകൾ തുറക്കാൻ പാടില്ല, പരീക്ഷകൾക്ക് വേണ്ടി മാത്രമായിരിക്കണം തുറക്കേണ്ടത്. ഒപ്പം തന്നെ പുറത്തിറങ്ങുന്നവർ യാത്രയുടെ ഉദ്ദേശം എന്താണ് എന്നുള്ള കാര്യം രേഖാമൂലം പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിക്കേണ്ടതുണ്ട്. അതിന് രേഖാമൂലം തന്നെ, വാക്കാലല്ല, രേഖാമൂലം തന്നെ അറിയിക്കേണ്ടതുണ്ട് തുടങ്ങിയിട്ടുള്ള നിരവധി ശുപാർശകളാണ് ലോക്ക്ഡൗൺ പിൻവലിച്ചതിന് ശേഷം എന്തെല്ലാം ആണ് കേരളത്തിൽ വേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള ഈ 17 അംഗ സമിതി സർക്കാരിന് നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നത്.